ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളം ഫാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിക്കുള്ളവർക്കും അറിയാനുള്ള വീഡിയോ ആണ്. പക്ഷേ എങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം വെച്ച് നോക്കാൻ നേരത്ത് ഏറ്റവും കൂടെ കമൻറ്റ് വന്ന ഒരു ക്വസ്റ്റ്യന് ആൻസർ ആയിരുന്ന ഒരു വീഡിയോ മാത്രമാണിത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്രിഡ്ജ് ബോക്സ് എവിടെ കിട്ടും, അതിൻ്റെ വില എങ്ങനെ, ഒട്ടിക്കുന്നതോടെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒട്ടിക്കുന്നത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതേപോലെ തന്നെ സ്റ്റീല് പല തരത്തിലുള്ള ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്, അതിൻ്റെയൊക്കെ വിലയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അറിയാവുന്നവർ കണ്ടിട്ട് കാര്യമില്ല. അത് വലിയ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഉപകാരപ്പെടുന്നതാണ്. പക്ഷേ ഇത് നമുക്കിങ്ങനെ മീൻ വളർത്താൻ വലുതായിട്ട് മീൻ വളർത്തി വികസിക്കാനുള്ളവർക്ക് ഉപയോഗപ്പെടുന്ന വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് വൈകാതെ കിടക്കാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് അതിൽ തന്നെ ഏറ്റവും കൂടെ ചോദിച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ പ്രൈസാണ്. അപ്പം എല്ലാവർക്കും അറിയേണ്ടതും കാര്യം ഇത് എവിടെ കിട്ടുമെന്ന് മിക്കുള്ളവർക്ക് അറിയാം. പക്ഷെ പ്രൈസും അത് എങ്ങനത്തെയൊക്കെയാണെന്നാണ് നമ്മളിന്ന് അപ്പോൾ ആദ്യം പറയുന്നത്. പ്രൈസ് എന്ന് വെച്ചാൽ ഇത് നമ്മളിപ്പോൾ ഒരു മോഡൽസ് കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ഇവിടെ 2 മോഡലും ഉണ്ട്. സ്റ്റീലിന് വില ഒത്തിരി കൂടുതലാണ്. സ്റ്റീൽ ഇളക്കിയതെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ആ ഒരു തെർമോക്കോൾ പോലത്തെ പീസ് പോലെ ഇരിക്കുന്നതിന് മാത്രം ഒരു 150 രൂപ വരുന്ന ആദ്യമൊക്കെ വില. പിന്നെ വില കൂടി. ഇതിപ്പോൾ എല്ലാവരും മേടിച്ച് വരുന്നുണ്ട്. വില കൂടി. ആദ്യം നല്ല കുറവായിരുന്നു. ഈ സ്റ്റീലിനൊക്കെ ആകെ 100 രൂപ. ഈ ടൈമില്ല, ആ ടൈമിൽ ഗപ്പി വളർത്തും ഇത് മേടിച്ചു തുടങ്ങാത്ത ടൈമിൽ 50 രൂപ 100 രൂപ സ്റ്റീലിന് വില ഉള്ളത്. അപ്പം ആ ടൈമിൽ നമ്മളെ ഈ തെർമോക്കോൾ സാധനം 10 രൂപ 50 രൂപ ആ റേഞ്ച് ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ തെർമോക്കോള് മാത്രമായിട്ട് കിട്ടുന്നതിന് തന്നെ 100 രൂപയാണ്. അപ്പം നമ്മൾ ഇന്ന് സ്റ്റീലിൻ്റെയാണ് പറയുന്നത്. സ്റ്റീലിന് ഇപ്പം വരുന്ന വിലയെന്ന് വെച്ചാൽ 300 രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വില കൂടി സാധനം. 300 രൂപ, 300, 400, 250 രൂപയാണ് ഒരു ഫ്രിഡ്ജ് ബോക്സിൻ്റെ വില. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ എൻ്റെ സ്റ്റീലിൻ്റെ സ്റ്റീൽ മേടിക്കണതാണ് പക്ഷേ നിങ്ങൾക്ക് നല്ലത്. കാരണം എന്ന് വെച്ചാൽ സ്റ്റീലാപ്പം വലുതായിട്ട് നമ്മൾ MCയിൽ വെച്ച് ഹോളൊന്നും അടയ്ക്കേണ്ടി വരില്ല. പക്ഷേ നമ്മുടെ തെർമോക്കോളാണെങ്കിൽ തോന ഹോളും മെനക്കേട് പിടിച്ച സംഭവമാണ്. പക്ഷേ അപ്പം എനിക്ക് ഒരെണ്ണം ആദ്യം തെർമോക്കോളാണ് മേടിച്ചത്. രണ്ടാമത് സ്റ്റീലെടുത്തു. സ്റ്റീലാകുമ്പോൾ ഈസിയാണ്. പിന്നെ ചോരും ഒന്നും പേടിക്കൊന്നും വേണ്ട, ഒന്ന് ഒട്ടിച്ചത് ഇരുന്നോട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ നമ്മൾക്ക് ഇനി എല്ലാവരും ചോദിച്ചതാണ് ഇത് എവിടെ കിട്ടും. അപ്പോൾ ഇത് മിക്കുള്ള ആക്രിക്കടകളും കിട്ടുന്ന ഇതാണ് ഫ്രിഡ്ജ് ബോക്സ്. ഇപ്പം ആക്രിക്കടകളൊന്നും കിട്ടാനില്ല എന്നൊരു രീതിയിലോട്ട് വന്നേക്കാണ് കാര്യം. ഇതെല്ലാവരും മേടിച്ച് കൊണ്ടുപോയാണ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇല്ല ഇപ്പം ഫ്രിഡ്ജ് ബോക്സ് എന്ന് പറയുന്നത്. പക്ഷേ ഫ്രിഡ്ജ് ബോക്സിൽ വെറും ലാഭവുമാണ്. പക്ഷേ ഈ ടൈം ഇപ്പോൾ ലാഭം വെച്ച് നോക്കിയാൽ ഒരു ടാങ്ക് ഓടിക്കാനാണ് നല്ലത്. ആ സ്റ്റീലിൻ്റെ മേടിക്കണം കാട്ടിയാലും ഒരു ടാങ്ക് എന്ന് പറഞ്ഞാൽ സിമെൻറ്റിൽ കിട്ടുന്ന ടാങ്കുകളൊക്കെ അങ്ങനത്തെ നിങ്ങളെ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് മേടിക്കാനാണ് നല്ലത്. കാര്യം ഇതും ഒരേപോലെയൊക്കെ തന്നെ. പക്ഷേ മറ്റേതാകുമ്പോൾ നമ്മൾ ഹോൾ അടയ്ക്കണം, ഇതാകുമ്പോൾ ഹോളൊന്നും അടയ്ക്കണം സിമെൻറ്റ്. അപ്പം ഇത് ആക്രിക്കടയിൽ ഇപ്പം ഒന്നും കിട്ടാനില്ല. നിങ്ങളൊന്ന് തിരക്കി നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എല്ലാവരും ചോദിച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെയാണ് 50 രൂപ 100 രൂപ റേഞ്ചുള്ളതും 300 രൂപ 250 റേഞ്ചുള്ളതും കാണിച്ചു തരാം. സ്റ്റീലും നമ്മളെ തെർമോക്കോളും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ക്ഷമിക്കണം. നല്ലൊരു ഇരുട്ടിയിട്ടുണ്ട്. ഇന്ന് വീഡിയോ എടുക്കാൻ ഞാൻ താമസിച്ച്. ഇന്ന് തന്നെ വീഡിയോ എടുത്ത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പൊരിച്ചൽ പോലെ നമ്മളതിൽ കാണാൻ സാധിക്കും. ഒന്ന് ക്ഷമിച്ച് കളയണം. അപ്പോഴത്തേക്ക് ഇതിലെന്ന് പറയുന്നത് ഇതിപ്പോൾ സ്റ്റീലാണ്. ഇതിലിപ്പോൾ നമ്മളെ ഡ്രാഗൺ എന്നിട്ട് ഞാൻ എല്ലാവരും കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതാണ് സ്റ്റീൽ. ഇപ്പോൾ എൻ്റെ ഇങ്ങനത്തെ 2 എണ്ണമാണുള്ളത്. സ്റ്റീല് 2 എണ്ണം. ഇതാണ് സ്റ്റീൽ. ഇതിന് ഞാൻ 2 എണ്ണം 500 600 രൂപ കൊടുത്താണ് ഇതിന് മേടിച്ചത്. പിന്നെ നമുക്ക് തെർമോക്കോളിൻ്റെ ഇത് നോക്കാം. ഇതിലപ്പം വെറും ഈ സൈഡിൽ 2 ഹോളും ഇതിൻ്റെ അടിയിലും 1 ഹോൾ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ അതിലാണെങ്കിൽ ഫുള്ള് ഹോളാണ്. അപ്പം ഇതാണ് നമ്മുടെ തെർമോക്കോൾ വെച്ച് ഉള്ള ഫ്രിഡ്ജ് ബോക്സ്. ഇതപ്പം മഴവെള്ളം കയറി നിറഞ്ഞാണ്. ഇതിൽ മീനൊന്നുമില്ല, പക്ഷേ ഇതിലൊക്കെ മീനിടണമെന്നുണ്ട്. അപ്പം നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ ഇതാണ് 50-100 രൂപയ്ക്ക് കിട്ടുന്ന തെർമോക്കോൾ വെച്ചുള്ള ഫ്രിഡ്ജ് കേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ആ സബ്സ്ക്രൈബിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ സൈനിങ് ഔട്ട് ഫ്രം മലയാളം ഫാം.